ഹായ് ഫ്രണ്ട്സ്, ഇതാണ് മീൻപിടിപ്പാറ. കൊട്ടാരക്കൽ നിന്നും വളരെ അടുത്ത് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഇവിടെ അവധിയായതുകൊണ്ട് തന്നെ ആർക്കും അകത്ത് കയറാൻ സാധിച്ചില്ല. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അകത്തെ വ്യൂസിനെ പറ്റി എനിക്കും ഒരു ധാരണയില്ല. വന്ന ഫാമിലീസ് ഒന്നും തിരിച്ചു പോകാതെ അവിടെ തന്നെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ടിക്കറ്റ് ചാർജും പ്രവർത്തന സമയമൊക്കെ. കൊല്ലം ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. രാവിലെ 10 മണി മുതൽ 6 മണി വരെയാണ് ഒരു പ്രവർത്തന സമയം എന്ന് പറയുന്നത്. ഇതുവഴിയാണ് എൻട്രൻസ് വരുന്നത്, പക്ഷേ നമുക്ക് കയറാൻ സാധിച്ചില്ല. ഇവിടെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത് ആ മീനിൻ്റെ പ്രതിമ തന്നെയാണ്. വെച്ചിരിക്കുന്ന സ്ഥലവും വെള്ളത്തിൻ്റെ ഒഴുക്കും എല്ലാം വളരെ രസമായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് നേരം സ്റ്റേ ചെയ്യാൻ തന്നെയാണ് വന്നത്. എന്തായാലും അകത്ത് കയറാൻ സാധിക്കാത്തതുകൊണ്ട് പുറത്ത് നിൽക്കാമെന്നുള്ള നിവൃത്തിയുള്ളൂ. അകത്തെ വീഡിയോസ് എന്തായാലും ഉടനെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.